നമ്മൾ എപ്പോഴും പറയുന്ന കുറച്ച് വാക്കുകൾ, എന്നാൽ പ്രൊനൗൺസിയേഷൻ തെറ്റിപ്പോകുന്ന വാക്കുകൾ. ദാ ഈ കക്ഷിയെ നോക്കിയേ, ആരാത്? നമ്മുടെ പഴയ ആമയും മുയലും. എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ടോർട്ടോയ്സ്. ടോർട്ടോയ്സ് അല്ല, ദാറ്റ്സ് ടോർട്ടോസ്. എന്താ നമ്മൾ പറയാ? ടോർട്ടോസ്. യെസ്. ഇനി മറ്റൊരാളെ നമ്മൾ പലപ്പോഴും തെറ്റിച്ചു പോകാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെല്ലാവരും കറക്റ്റായിട്ട് ഇപ്പോൾ പറയണേ, പക്ഷെ അമ്മയും അച്ഛനും പലപ്പോഴും ആ പഴയ ട്രാക്കിൽ നിന്ന് അങ്ങോട്ട് വിട്ടിട്ടില്ല. എന്താ നമ്മൾ പറയാ? കങ്കാരു അല്ല, ദാറ്റ്സ് കാങ്കറു. ഈ കക്ഷിയെ നോക്കിയേ, നമ്മളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കണ്ണ് ചിമ്മാതെ കാത്തിരുന്ന ഒരു മൂവിയാണ്. എന്താ അത്? ഡിനോസറുകളുടെ കാലം. ഡിനോസർ എന്നാണോ പറയാ? അല്ല, ദാറ്റ്സ് ഡൈനോസർ. മറക്കണ്ട, ടോർട്ടോസ്, കാങ്കറു, ഡൈനോസേഴ്സ്.